ജോർജസൻ. ഇതെന്റെ പുതിയ യൂട്യൂബ് ചാനലാണ്. പക്ഷേ എനിക്ക് ഇതിന്റെ ABCD അറിയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും കട്ടയ്ക്ക് കൂടെ ഉണ്ടാവണം. ഉണ്ടാവില്ലേ? ഞാനിവിടെ ആടിനെ തീറ്റാൻ വന്നേക്കുവാണ്. അപ്പോൾ ഇവനാണ് എൻ്റെ കൂട്ട് സ്മൂക്കി. അപ്പോൾ ഇവൻ ചെറുപ്പത്തിലേ വന്നതൊന്നല്ല, ഒരു നേരം ഭക്ഷണം കൊടുത്ത് ഭയങ്കര കാണിക്കുന്നത്. ഇവൻ ആടിനെ തീറ്റാൻ വരുന്നതാണ് എൻ്റെ കൂടെ. അപ്പോൾ ഞാനൊരു ഗ്രൗണ്ടിൽ ആടിനെ തീറ്റാൻ വന്നേക്കുവാണ്. ഇത് പാറുവാണ്, ഇത് മാളൂട്ടി, ഇതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആട്. പിന്നെ ഇവൻ അതിൻ്റെ കുട്ടിയാണ്, ഇതാ കുട്ടനാണ്. ഇത് ആദ്യത്തെ കറമ്പിയാണ്. ഞങ്ങൾ തുടങ്ങിയത് ഇതിനെ വെച്ചാണ്. പിന്നെ ഇത് മണിച്ച് ഓരോരുത്തർക്കും ഞങ്ങൾ ഓരോ പേര് ഇട്ടേക്കുവാണ്. അപ്പോൾ ഇത് ശിരോഹി, അത് മോഴ, കൊണ്ടില്ല. പിന്നെ ഇവരാണ് മെയിൻ മുട്ട. ഇവരാണ് എല്ലാവരും ചവിട്ടിയത്, ബ്രീഡ് ചെയ്തത്. അപ്പോൾ ഇതിനെ വെച്ചാണ് എല്ലാ കുട്ടികളും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇവനും ആദ്യമൊക്കെ ഉള്ളത്. പിന്നെ ഇത് അമ്മയ്ക്ക് ഇഷ്ടമുള്ളൊരു പെണ്ണാണ്. അത് ആ മോഴയുടെ കുട്ടിയാണ്. പിന്നെ ഇത് ശക്തി, ചെവി മുറിച്ചിട്ടുണ്ട് രണ്ടെണ്ണത്തിൻ്റെ. ഇതതിൻ്റെ കുട്ടിയാണ്. ഇത് മുട്ടനാണ്. ഇത് എൻ്റെ മുട്ടനാണ്. എനിക്കൊരു ബ്രൗണി എന്ന് പറഞ്ഞൊരു ആടുണ്ടായിരുന്നു, അതിനെ കൊടുത്തു. അപ്പോൾ അതിൻ്റെ കുട്ടിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവനെ. ഇവനാണ് കൂട്ടിലെ ചെവിനീളമുള്ള മുട്ട. ഇത് വെള്ളം പറ്റാന്ന് പറഞ്ഞൊരു ആടുണ്ട്, അതിൻ്റെ കുട്ടിയാണ്. ഇതാണ് നല്ല ചെവിയുണ്ടാ, നല്ല അടിപൊളിയായിട്ടില്ല. ബോയർ ക്രോസാണിത്. ആടിനെ നോക്കുന്ന കാര്യത്തിൽ ഞാൻ ശിശുവാണെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഈ പ്രായത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ 3 പ്രസവം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തേൽ 3 കുട്ടികളുണ്ടായിരുന്നു, പിന്നെ രണ്ടാമത്തേൽ 2 കുട്ടികളുണ്ടായിരുന്നു, പിന്നെ ലാസ്റ്റത്തേൽ 1 കുട്ടിയായിരുന്നു. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര അറപ്പായിരുന്നു, പിന്നെ അതങ്ങ് മാറി. ഇതാണ് എൻ്റെ കുഞ്ഞുവാവ. അപ്പോൾ എനിക്ക് ഇവനെ ഭയങ്കര ഇഷ്ടമാണ്. +2 എന്നാണ് ഇവന് പേരിട്ടേക്കുന്നത്. ഇവനിപ്പോൾ 6 മാസമായി. ശരിക്കും എൻ്റെ ആടുകളെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? എന്നെ ഇഷ്ടമായോ? ഞങ്ങൾ രണ്ടുപേരും ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നുണ്ടാണ്. ആശ്രമത്തിൽ വാർഷികത്തിന് ചെന്നപ്പോൾ ജോർജച്ചൻ തന്ന 2 ആടുകളിൽ നിന്ന് തുടങ്ങിയതാണ് ഞങ്ങളുടെ ആടുകൃഷി. അത് ഞങ്ങൾ ഇപ്പോൾ നന്നായി കൊണ്ടുപോകുന്നു. ആട് മാത്രമല്ല കേട്ടോ, കോഴി, താറാവ്, മുയൽ, ചെറുതേൻ, മീൻ, പിന്നെ കുറച്ച് പച്ചക്കറിയും ഉണ്ട് കേട്ടോ. ഞാൻ ഈ ചാനൽ തുടങ്ങാനൊരു കാരണമുണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു എനിക്ക് ഇതിനെക്കുറിച്ച് ABCD അറിയില്ലെന്ന്. അപ്പോൾ വല്ല തെറ്റുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് തിരുത്തി തരണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വിഷയവുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.